ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ഇത് മഹേന്ദ്രയുടെ ക്വാണ്ടോ ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഇന്നലെ വഴിയിലായിട്ട് നമ്മളിപ്പോൾ ടോ ചെയ്ത് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കുറേ ദൂരം ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് കസ്റ്റമർ വിചാരിച്ച് വേറെ ഏതെങ്കിലും വണ്ടിയുടെ സൗണ്ട് ആയിരിക്കും എന്ന് വിചാരിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തെ ഓവർ ഹീറ്റ് കാണാൻ തുടങ്ങി. ഓവർ ഹീറ്റിൻ്റെ സിമ്പിളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെയും കുറച്ച് ദൂരം ഓടിച്ച് കഴിഞ്ഞപ്പോൾ സൗണ്ട് നല്ല രീതിയിൽ വരാൻ തുടങ്ങി. അങ്ങനെ കസ്റ്റമർ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ പോയി നോക്കിയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗണ്ടാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കടക്കടക്കടക്കടാന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ ഉണ്ട്. കൂടെ കൂളൻറ്റും ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയുടെ സൗണ്ട് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. കാരണം സ്റ്റാർട്ട് ചെയ്ത് ആദ്യം തന്നെ നമുക്ക് വെച്ചിരുന്ന് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സൗണ്ട് എന്താണെന്ന് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൂളൻ്റ് തെറുക്കുന്നത് കാണും. അതുപോലെ തന്നെ വാട്ടർ പമ്പിൻ്റെ പുല്ല് കിടന്ന് ആടുന്നത് കാണും. നോക്കിയതേ, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ജസ്റ്റ് ഓക്കെ, ഓഫ് ചെയ്തോ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. അപ്പോൾ ഈ തെറിച്ച് വീഴുന്ന എല്ലാം ഇതിൻ്റെ കൂളൻ്റാണ്. അതിൻ്റെ ഈ വാട്ടർ പമ്പ് പോയിട്ട് വന്നേക്കുന്ന കൂളൻ്റാണ് തെറിച്ച് വീണേക്കുന്നത്. മൊത്തം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങോട്ട് നോക്കിയാൽ ഈ പുള്ളി നമുക്കൊന്ന് അനക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്ലേ ഈ പുള്ളിക്കുണ്ട്. മീൻസ് പുള്ളിയുടെ ബെയറിങ് പോയിട്ട് അതിൻ്റെ ബോളും കാര്യങ്ങളൊക്കെ തെറിച്ച് വീണേക്കുന്നതാണ്. നമ്മളിങ്ങോട്ട് AC കംപ്രസറിൻ്റെ മുകളിലൊക്കെ ഈ കാണുന്ന അതിൻ്റെ ബോളാണ്. ബെയറിങ്ങിൻ്റെ ബോളും കാര്യങ്ങളൊക്കെ തെറിച്ച് വീണേക്കുന്നതാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ ബോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വാട്ടർ പമ്പ് അഴിച്ചിട്ട് അതിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ബെൽറ്റ് താഴോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബെൽറ്റ് നമ്മളിപ്പോൾ ടെൻഷനിൽ നിന്ന് ഊരിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത്. അതിൻ്റെ ഇളക്കം നോക്കാം. ഈ സൗണ്ടാണ് കടകടകടകടാന്ന് കിടന്ന് അടിച്ചേക്കുന്ന സൗണ്ട് വരുന്നത്. മീൻസ് വാട്ടർ പമ്പ് ബെയറിങ് പോയിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് വെള്ളവും ലീക്കാവാൻ തുടങ്ങി. ഈ ബെയറിങ് നല്ല രീതിയിൽ ഇളക്കും. ഇനി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഈ വകവെക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നേരെ ഈ പുള്ളി ഇളകിയിട്ട് നേരെ റേഡിയേറ്ററിൽ പോകും. റേഡിയേറ്റർ പൊട്ടും. അങ്ങനെ വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് വാട്ടർ പമ്പ് ചുറ്റുപോട്ട് വാട്ടർ പമ്പ് ഊരിയെടുക്കാം. നമ്മളിപ്പോൾ വാട്ടർ പമ്പ് അഴിച്ച് വെച്ചിട്ടുണ്ട്. വാട്ടർ പമ്പ് അഴിച്ച് ഇതാണ് ഇതിൻ്റെ പുള്ളി വരുന്നത്. ഈ ഭാഗത്തായിട്ട് വരുന്ന പുള്ളി 4 ബോൾട്ട് 12ൻ്റെ ബോൾട്ട് വെച്ച് മുറുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ്. അതാണ് അഴിച്ച കോലമാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും ബെയറിംഗ് പ്ലേ വന്നിട്ട്, അതായത് ബെയറിംഗ് നോക്കിയാലേ മനസ്സിലാവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നത്. ഇത്രയും പ്ലേ വന്നിട്ട് നേരെ ഇത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് പൊട്ടി ബാക്കിയുള്ള പീസുകളെല്ലാം പൊട്ടിപ്പോയതാണ്. ഇങ്ങനെയാണിത് വരുന്നത്. അപ്പോൾ ഈ ബെയറിംഗ് പ്ലേ കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയ സമയത്ത് നേരെ ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ഈ പ്ലാസ്റ്റിക് സൈഡിൽ പോയി മുട്ടിയിട്ട് ഇതിൻ്റെ ഇമ്പല്ലറെല്ലാം പൊട്ടി പോയേക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കണം. ബെയറിങ്ങിൻ്റെ പ്ലേ നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയ്ക്ക് പ്ലേ ആണ് ബെയറിങ്ങിന് ഉള്ളത്. നല്ല രീതിയിൽ കിടന്ന് ആടുകയാണ് ബെയറിങ് ചെയ്യുന്നത്. സെൻറ്ററിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ അനക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടും. ഇതിനുള്ളിലാണ് ഇതിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതാണ് വെള്ളം ഇതുവഴി ലീക്കായിട്ട് തെറിച്ച് പോകാനുള്ള കാരണം. ഓക്കെ, ഇത്രയ്ക്ക് ബെയറിങ് പ്ലേ ആണ് ഇതിന് ഉള്ളത്. നല്ല രീതിയിലുള്ള ബെയറിങ് പ്ലേ ആണ്. അത് കാരണമാണ് ഇത് സൈഡിൽ വന്ന് ഇടിച്ചിട്ട് ഇത് പൊട്ടാനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ നമുക്കിത് മാറ്റിവിടാം. ഇപ്പോൾ പുതിയ വാട്ടർ പമ്പ് എടുത്തിട്ടുണ്ട്. TVSൻ്റെ തന്നെയാണ് വാട്ടർ പമ്പ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൻ്റെ വാട്ടർ പമ്പും അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. കൂളൻറ്റും കാര്യങ്ങളും എല്ലാം നോക്കിയാണ്. ലീക്കേജും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി. എന്നാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കൂളൻറ്റും കാര്യങ്ങളും ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലീക്കേജും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയാണ്. കുറേ നേരം ഏകദേശം ഒരു 10-15 മിനിറ്റോളം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരത്തെ പോയിട്ടുള്ള ഒച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. മീൻസ് നമ്മൾ കണ്ടതാണ് ആ വാട്ടർ പമ്പിൻ്റെ ബെയറിങ്ങും കാര്യങ്ങളും. ഓക്കെ, ഓഫ് ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ മഹേന്ദ്ര കോണ്ടയുടെ വാട്ടർ പമ്പ് പോയിട്ടുള്ള സൗണ്ട്, അതുപോലെ തന്നെ കൂളൻ്റ് ലീക്കായിട്ടുള്ള ഓവർ ഹീറ്റിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. നമ്മൾ കണ്ടതാണ് ഇത്രയും ഇമ്പല്ലർ ഇതിൻ്റെ പൊട്ടിയിട്ട് ഇത് പീസായിട്ട് പോയ ഒരു അവസ്ഥ. ഇതിൻ്റെ ഇളക്കം നോക്കിയാലേ മനസ്സിലാവും. നമ്മൾ നേരത്തെ ഓൾറെഡി കാണിച്ചാൽ ഇത്രയ്ക്ക് ഇളക്കമാണ് ഇതിൻ്റെ ബെയറിങ്ങിന് ഉള്ളത്. അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റായിട്ട് തന്നെ നോക്കുക. കാരണം ഓവർ ഹീറ്റായിട്ട് വഴി നിന്നിട്ട് എഞ്ചിൻ പണിയിലേക്ക് പോകേണ്ടത് ഹെഡ് പണിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ പോകുന്ന ഒരു കാര്യത്തിലേക്ക് അത് പോകും. അപ്പോൾ ഇത് ഇത്രയും വാട്ടർ പമ്പ് മാത്രം മാറുകയാണെന്നുണ്ടെങ്കിൽ ആ ചെറിയ സൗണ്ടോട് കൂടി ഒരു ചെറിയ സൗണ്ട് തന്നെ കാണിച്ചിട്ട് അത് വാട്ടർ പമ്പിനെയാണ്, ഓക്കെ വാട്ടർ പമ്പ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയുള്ള വേറെ ഈ എഞ്ചിൻ പിടിച്ചു നിൽക്കുന്ന അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഓടിച്ചു, ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ എന്നാൽ ഓടിക്കാൻ വേറെ ഏതെങ്കിലും സൗണ്ട് ആണെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ വണ്ടി ഓടിച്ചപ്പോൾ സൗണ്ട് നല്ല രീതിയിൽ കൂടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് വെള്ളം ലീക്കിൻ്റെ ഓവർ ഹീറ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ അത് കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ ഓവർ ഹീറ്റിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീട്ടിൽ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.